ഹായ് ഫ്രണ്ട്സ്, നമ്മളുടെ കുട്ടികൾക്ക് പലപ്പോഴും കഫക്കെട്ട്, ചുമ, ജലദോഷം എന്നിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് അല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതിനുള്ള 3 ഹോം റെമഡീസ് ആയിട്ടാണ്. ഒന്നാമത്തെ മെത്തേഡിൽ ആവശ്യമുള്ളത് ഹണിയും മഞ്ഞൾപ്പൊടിയുമാണ്. അതിനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഹണിയിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സാക്കിയെടുക്കുക. ഇത് ഒരു ദിവസം 2 നേരം മുതൽ 3 നേരം വരെ കൊടുക്കാവുന്നതാണ്. അതുപോലെ 1 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് കൊടുക്കാം. 1 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. രാവിലെ കൊടുക്കുമ്പോൾ വെറും വയറ്റിൽ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സെക്കൻഡ് മെത്തേഡിന് ആവശ്യമായത് തേനും കരിഞ്ജീരകം പൊടിച്ചതുമാണ്. അതായത് കരിഞ്ജീരകം ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. ആദ്യം തന്നെ 1/4 ടീസ്പൂൺ കരിഞ്ജീരകം 1/2 ടീസ്പൂൺ തേനിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇത് 1 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. രാവിലെ വെറും വയറ്റിൽ കൊടുക്കുന്നതാണ് നല്ലത്. ദിവസം 3 നേരം കൊടുക്കാം. കൂടുതൽ കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ 3 നേരം കൊടുക്കാം, അല്ലെങ്കിൽ 2 നേരമാക്കി കൊടുക്കാം. മൂന്നാമത്തെ മെത്തേഡിൽ ആവശ്യമുള്ളത് തേന്, ഇഞ്ചി നീര്, പെപ്പർ പൗഡർ, ലെമൺ ജ്യൂസ്, മഞ്ഞൾപ്പൊടി. ആദ്യം തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 3/4 ടീസ്പൂൺ തേനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീര്. ഇതെല്ലാം ചേർത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഈ മിശ്രിതവും ഒരു ദിവസം 3 നേരം കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കഫക്കെട്ടേ ഉള്ളൂ എങ്കിൽ 2 നേരം കൊടുത്താൽ മതി. ഇത് 2 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ 3 മെത്തേഡും ഒരു ദിവസം കുട്ടികൾക്ക് കൊടുത്ത് രണ്ടാമത്തെ ദിവസം പെട്ടെന്ന് മാറണമെന്നില്ല. 2 ദിവസം തുടർച്ചയായി കൊടുത്താൽ നിങ്ങൾക്ക് നല്ലപോലെ മാറ്റം കാണാം. ഈ 3 മെത്തേഡും രാവിലെ കൊടുക്കുന്ന സമയത്ത് വെറും വയറ്റിൽ കൊടുക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.